ഹലോ ഫ്രണ്ട്സ്, ദിസ് ഇസ് ദിവ്യകുമാർ ആൻഡ് യു ആർ വാച്ചിങ് ലേൺ വിത്ത് ഡി കെ. ഫ്രണ്ട്സ്, നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ പാർട്ട് വണ്ണിൽ ഡിവിസിബിലിറ്റി റൂൾ 2, 4, 8, അതുപോലെ തന്നെ 3, 6, അതുപോലെ തന്നെ 9, 12, 24 ഓക്കെ, ഇതിൻ്റെയൊക്കെ ഡിവിസിബിലിറ്റി റൂൾ നമ്മൾ വളരെ ഈസി ആയിട്ട് എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. സോ ആ പ്രീവിയസ് വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ദയവായി ആ വീഡിയോ കാണുക. നമ്മളതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സജഷൻ ബട്ടണിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രീവിയസ് വീഡിയോ കാണാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പ്ലീസ് പ്രസ് ദ ബെൽ ബട്ടൺ ടു ഗെറ്റ് ദ നോട്ടിഫിക്കേഷൻ ഫോർ ഫർദർ വീഡിയോസ്. അപ്പോൾ നമ്മൾ ഡിവിസിബിലിറ്റി റൂൾ പാർട്ട് 2 ആണ്. യു ആർ ഗോയിങ് ടു ദ ഡിവിസിബിലിറ്റി റൂൾ പാർട്ട് 2. ഫ്രണ്ട്സ്, ഇതിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഡിവിസിബിലിറ്റി റൂൾ ഓഫ് 7 and 13 ആണ്. സോ മത്സരപരീക്ഷകളിൽ 7 and 13 വരുമ്പോൾ സാധാരണ ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ 7 ഓടും നമ്മൾ വേറൊരു മെത്തേഡ് വഴിയാണ് പറയുന്നത്. അപ്പോൾ 7 നമ്മളൊരു വേറൊരു മെത്തേഡാണ്, അത് നമ്മൾ പറയുന്ന ഓഡ് ഫാക്ടർ മെത്തേഡ്. ക്ലിയർ? സോ ദ മെത്തേഡ് ഈസ് ഓൾഡ് ഫാക്ടർ മെത്തേഡ്. അപ്പോൾ 7 ഓഡ് ഫാക്ടർ എന്ന് പറയുന്നത് 2, ദാറ്റ് ഈസ് -2. ക്ലിയർ അല്ലേ? ഇനി 13 ഓഡ് ഫാക്ടർ എന്ന് പറയുന്നത് ദാറ്റ് ഈസ് ഈക്വൽ ടു 4. നമ്മൾ ഇത്രയും മാത്രം പഠിക്കുക. ഓരോ നമ്പേഴ്സിനും അതിൻ്റേതായിട്ടുള്ള ഓഡ് ഫാക്ടർ ഒക്കെ ഉണ്ട്, നമ്മളതൊന്നും പഠിക്കണ്ട. നിങ്ങൾ 7, 13 ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉത്തരം ഓർക്കുക, ഓഡ് ഫാക്ടർ ഓഫ് 7 will be equal to -2. ക്ലിയർ അല്ലേ? അതുപോലെ തന്നെ ഓഡ് ഫാക്ടർ ഓഫ് 13 is equal to 4. ഈ രണ്ട് കാര്യങ്ങൾ ഓർക്കാം. വിൽ ഗോ ടു ദ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ 7 ഡിവിസിബിലിറ്റി ചെക്ക് ചെയ്യാണ്. രണ്ട് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്, 3, 9, 3, 4 and 6, 2, 6, 9, 2. ഇത് രണ്ടും 7 ഡിവിസിബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യം അറിയേണ്ട ഒരു പോയിന്റ് ഓഡ് ഫാക്ടർ ഓഫ് 7 - 2 ആണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇത് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ചെയ്യാൻ സാധിക്കും നോക്കുക. നമ്മൾ ഈ നമ്പർ എഴുതുക, 3, 9, 3, 4. നമ്പർ എഴുതി കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്പറിനെ നമ്മൾ ഓഡ് ഫാക്ടർ വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുക. ഓഡ് ഫാക്ടർ എത്രയാണ്? 2. അപ്പം 4 നമ്മൾ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. സോ വാട്ട് ഈസ് ദ ആൻസർ വിൽ ബി ഈക്വൽ ടു 8 ആണ്. ഇനി ശ്രദ്ധിക്കേണ്ട പോയിന്റ്, ഓഡ് ഫാക്ടർ നെഗറ്റീവ് ആണ്, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ റിമൈനിങ് നമ്പേഴ്സ് എടുക്കാം. സോ യു ടേക്ക് ദ റിമൈനിങ് നമ്പേഴ്സ്. ഈ റിമൈനിങ് നമ്പറിൽ നിന്ന് ഓക്കെ നമുക്ക് കിട്ടിയ വാല്യൂ, എത്രയാണ്? 8. ഈ 8 മൈനസ് ചെയ്യാം. എന്തുകൊണ്ടാണ് മൈനസ് ചെയ്യുന്നത്? ബിക്കോസ് നിങ്ങളുടെ ഓഡ് ഫാക്ടർ എന്ന് പറയുന്നത് -2 ആണ്. അപ്പോൾ മൈനസ് ചെയ്യുമ്പോൾ എന്ത് പോകുന്നു? സോ 5, 8, 3, ദൻ യു വിൽ ഗെറ്റ് 8, 1, ദൻ യു ആർ ഗെറ്റിംഗ് 3, 8, 5. ക്ലിയർ അല്ലേ? അപ്പോൾ ഇത്രയും കിട്ടി. അപ്പോൾ ഇനി ഈ പ്രോസസ്സ് ഇതേപോലെ റിപ്പീറ്റ് ചെയ്യാം. എഗെയിൻ ലാസ്റ്റ് നമ്പർ എത്രയാണ്? 5. നമ്മൾ എന്ത് ചെയ്തു? 5 വീണ്ടും എന്ത് ചെയ്തു? 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പോൾ എത്ര കിട്ടി? 10 കിട്ടി. ഈ 10 എന്ന് പറഞ്ഞ നമ്പർ റിമൈനിങ് നമ്പറിൽ നിന്ന് മൈനസ് ചെയ്യുക. റിമൈനിങ് നമ്പർ എത്രയാണ്? 31. ഞാൻ ഇവിടെ എഴുതുകയാണ്, 38 നിന്ന് 10 മൈനസ് ചെയ്തു. സോ വാട്ട് ഈസ് ദ ആൻസർ? 28. ഇത് എവിടം വരെ ചെയ്യണം? നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്തു പോവുക. ക്ലിയർ അല്ലേ? എവിടം വരെ ചെയ്യണം? നിങ്ങൾക്ക് 7 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് 7 മൾട്ടിപ്ലൈ ആയിട്ടുള്ള നിങ്ങളുടെ അറിവിലുള്ളൊരു നമ്പർ വരുന്നത് വരെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് കിട്ടിയ നമ്പർ എത്രയാണ്? 28 അല്ലേ? ഈ 28 7 ഡിവിസിബിൾ അല്ലേ? കാരണം 7 × 4 എന്ന് പറയുന്നത് 28 ആണ്. സോ ഈ 28 7 ഡിവിസിബിൾ ആയതുകൊണ്ട് നമുക്ക് പറയാം, ദ ഗിവൺ നമ്പർ 3, 9, 3, 4 ഈസ് ഡിവിസിബിൾ ഇൻ 7. ക്ലിയർ അല്ലേ? നമ്മൾ അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ എല്ലാ കൺഫ്യൂഷനും മാറും. നോക്കാം, നെക്സ്റ്റ് പ്രോബ്ലം ഈസ് 6, 2, 6, 9, 2. അതുപോലെ തന്നെ നമ്മൾ ഈ നമ്പർ എഴുതുകയാണ്, 6, 2, 6, 9, 2. ഇതിൽ ലാസ്റ്റ് നമ്പർ എടുക്കാം. ഈ ലാസ്റ്റ് നമ്പർ അതിൻ്റെ ഓഡ് ഫാക്ടർ വെച്ച് മൾട്ടിപ്ലൈ. ഓഡ് ഫാക്ടർ എത്രയാണ്? 2. അപ്പോൾ -2 ആണ്, അതുകൊണ്ട് നമ്മൾ 2 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് 4 കിട്ടി. ഈ 4 നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ റിമൈനിങ് നമ്പറിൽ നിന്ന്, നമ്മൾക്ക് ഈ റിമൈനിങ് നമ്പർ എത്രയാണ്? 62, 69. ഈ 62, 69 നിന്ന് ഈ 4 എന്നുള്ള വാല്യൂ മൈനസ് ചെയ്യണം. കാരണം എന്തുകൊണ്ടാണ് മൈനസ് ചെയ്യുന്നത്? ഓഡ് ഫാക്ടർ -2 ആണ്. ക്ലിയർ അല്ലേ? മൈനസ് ആയതുകൊണ്ട് മൈനസ് ചെയ്യണം. ഇനി 9 - 4 എന്താണ്? 5 വന്നു, ദെൻ 6 വന്നു, പിന്നെ 6, 2 വന്നു. ഇനി ഈ പ്രോസസ്സ് വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. ഇനി കിട്ടിയ നമ്പർ ലാസ്റ്റ് നമ്പർ എത്രയാണ്? 5. ഇനി വീണ്ടും 5 നമ്മൾ ഓഡ് ഫാക്ടർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. എന്ത് വന്നു? 10 വന്നു. ക്ലിയർ അല്ലേ? ഞാൻ ഇവിടെ ഒന്നും കൂടി എഴുതുകയാണ്, ദാറ്റ് ഈസ് 6, 2, 6. റിമൈനിങ് നമ്പർ എടുക്കുക, 6, 2, 6. റിമൈനിങ് നമ്പറിൽ നിന്ന് വീണ്ടും 10 മൈനസ് ചെയ്തു. സോ അപ്പോൾ നമുക്ക് കിട്ടുന്ന വാല്യൂ എന്താണ്? വാട്ട് ഈസ് ദ ആൻസർ? 6, 1, 6. 616 വീണ്ടും കിട്ടി. ക്ലിയർ അല്ലേ? ഇനി ഈ പ്രോസസ്സ് വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. ലാസ്റ്റ് നമ്പർ എത്രയാണ്? ലാസ്റ്റ് നമ്പർ 6 ആണ്. നമ്മൾ എന്ത് ചെയ്തു? 6 വീണ്ടും ഓഡ് ഫാക്ടർ വെച്ച് മൾട്ടിപ്ലൈ ചെയ്തു, 12 വന്നു. ക്ലിയർ അല്ലേ? ഇനി റിമൈനിങ് നമ്പർ എന്താണ്? 61. 61 നിന്ന് നമ്മൾ 12 മൈനസ് ചെയ്യുകയാണ്. വാട്ട് ഈസ് ആൻസർ? 9, 2, 1. ദിസ് വിൽ ബിക്കം 2, 49. ഈ 49 കിട്ടി നമുക്ക്. ഇനി നമുക്ക് ശ്രദ്ധിക്കുക, ഈ 49 7 ഡിവിസിബിൾ അല്ലേ? കാരണം 7 × 7 = 49 ആണ്. അതുകൊണ്ട് നമ്മൾ 49 എന്ന് പറയുന്ന നമ്പർ 7 ഡിവിസിബിൾ ആയതുകൊണ്ട് ദിസ് നമ്പർ വിൽ ബി ഓൾസോ ഡിവിസിബിൾ ഇൻ 7 എന്ന് പറയാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, നമ്മൾ
ഇത് എവിടെ ഈ 49 കിട്ടുന്നവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയുന്ന ഒരു നമ്പർ വരുന്നവരെ ചെയ്യാം. ക്ലിയർ അല്ലേ? അപ്പോൾ 49 നിങ്ങൾക്കറിയാം, അത് 7 ഡിവിസിബിൾ ആണെന്ന് അറിയാം. അപ്പോൾ നിങ്ങൾ അവിടെ സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ എവിടെയാണോ നിങ്ങൾക്ക് അറിയുന്നൊരു നമ്പർ വരുന്നത് അവിടെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. ഇനി അങ്ങനെ ഒരു നമ്പർ നിങ്ങൾക്ക് അറിയുന്നൊരു നമ്പർ വരുന്നില്ല, ക്ലിയർ അല്ലേ, 7 മൾട്ടിപ്ലൈ ആയിട്ടുള്ള ഒരു നമ്പർ വരുന്നില്ല, ഒരു ചെറിയ നമ്പർ പോലും വരുന്നില്ലെങ്കിൽ നമുക്ക് കൺക്ലൂഡ് ചെയ്യാം ദിസ് നമ്പർ ഈസ് നോട്ട് ഡിവിസിബിൾ ഇൻ 7. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ അടുത്ത ഡിവിസിബിലിറ്റി റൂള് ചെക്ക് ചെയ്യാണ്. അടുത്ത ഡിവിസിബിലിറ്റി റൂള് ചെക്ക് ചെയ്യുന്നത് ഫോർ നമ്പർ 13 ആണ്. ഇവിടെ രണ്ട് നമ്പർ തന്നിട്ടുണ്ട്, 7773 ആൻഡ് 1599. നമ്മൾ നേരത്തെ ചെയ്ത് നമ്മൾ 7 എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിൻ്റ്, ഓഡ് ഫാക്ടർ എന്ന് പറയുന്നത് 4 ആണ്. ഓക്കെ, 13 ഓഡ് ഫാക്ടർ എന്ന് പറയുന്നത് 4 ആണ്. അപ്പോൾ നേരത്തെ ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ്, നമ്മൾ ഈ നമ്പർ എടുക്കുക, ദാറ്റ് ഈസ് നമ്പർ ഈസ് 7774. അപ്പോൾ ലാസ്റ്റ് നമ്പർ എന്താണ്? 4. ഈ 4 ഓഡ് ഫാക്ടറുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്തു, 4 × 4 വന്നു, ദാറ്റ് ഈസ് ഈക്വൽ ടു 16. ഇനി ശ്രദ്ധിക്കുക, ഓഡ് ഫാക്ടർ എന്ന് പറയുന്നത് നെഗറ്റീവ് അല്ല, പോസിറ്റീവ് ആയതുകൊണ്ട് നമ്മൾ റിമൈനിങ് നമ്പറിൻ്റെ കൂടെ, വാട്ട് ഇസ് ദ റിമൈനിങ് നമ്പറും, ഓക്കെ 777 ആണ്. ഈ 77 കൂടെ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ മൾട്ടിപ്ലൈ ചെയ്ത നമ്പർ ആഡ് ചെയ്യണം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ 7 × 6 = 13 ഒന്ന് ബാക്കി, ദെൻ 9 ദെൻ 793. ഇനി ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യണം. ക്ലിയർ അല്ലേ? നമുക്ക് 13 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന നിങ്ങളുടെ അറിവിലുള്ള പരിചയത്തിലുള്ള നമ്പർ ലഭിക്കുന്നവരെ നിങ്ങൾ ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. ഇനി ലാസ്റ്റ് നമ്പർ എത്രയാണ്? 3 അല്ലേ. ഈ 3 വീണ്ടും എന്ത് ചെയ്യുക, നമ്മൾ ഓഡ് ഫാക്ടർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. ഇപ്പോൾ എന്ത് വന്നു? 12 ആണ് വരിക. ക്ലിയർ അല്ലേ? അപ്പോൾ നമ്മൾ വീണ്ടും ഈ റിമൈനിങ് നമ്പർ എടുത്തു. റിമൈനിങ് നമ്പർ എത്രയാണ്? 79 കൂടെ 12 നിങ്ങൾ ആഡ് ചെയ്തു. സോ വാട്ട് ഈസ് ആൻസർ? 9 11 7 1 8 1 9 വന്നു. ക്ലിയർ അല്ലേ? ഇനി വീണ്ടും 91 നിങ്ങൾക്ക് കാര്യമായ അറിവില്ല, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തു, വീണ്ടും പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ ലാസ്റ്റ് നമ്പർ എത്രയാണ്? ലാസ്റ്റ് നമ്പർ വീണ്ടും എത്രയാണ്? 1 ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു, കാരണം 4 ഓഡ് ഫാക്ടർ ആണ്. അപ്പോൾ എന്ത് കിട്ടി? 4 കിട്ടി. അപ്പോൾ റിമൈനിങ് നമ്പർ എത്രയാണ്? 9 ആണ്. 9 കൂടെ നിങ്ങൾ കിട്ടിയ നമ്പർ ആഡ് ചെയ്തു. വാട്ട് ഇസ് ആൻസർ? 13. ക്ലിയർ അല്ലേ? അപ്പോൾ നിങ്ങൾക്കൊരു നമ്പർ കിട്ടി 13. ഈ 13 13 ഡിവിസിബിൾ ആണോ? ഡെഫിനറ്റ്ലി ഡിവിസിബിൾ ആണ്. അതുകൊണ്ട് ഈ 1774 എന്ന് പറയുന്നത് 13 ഡിവിസിബിൾ ആയിരിക്കും. ക്ലിയർ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് പരിചയമുള്ള ഒരു നമ്പർ ലഭിക്കുന്നവരെ നിങ്ങൾ ഈ സ്റ്റെപ്പ് കണ്ടിന്യൂ ചെയ്യുക. ഇതാണ് ഇവിടുത്തെ ലോജിക്ക്. അപ്പോൾ ക്ലിയർ. ഇനി അടുത്ത ക്വസ്റ്റിലേക്ക് നമ്മൾ കിടക്കുകയാണ്, 1599. ഇവിടെയും അതുപോലെ തന്നെ ചെയ്യുക. ലാസ്റ്റ് നമ്പർ എത്രയാണ്? ലാസ്റ്റ് നമ്പർ 9 ആണ്. നമ്മൾ 9 ഓഡ് ഫാക്ടറുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക, ബിക്കോസ് നമ്മൾ 13 ഡിവിസിബിലിറ്റിയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ 13 ഓഡ് ഫാക്ടറുമായിട്ടാണ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്. സോ 9 × 4 എത്ര വന്നു? 36 വന്നു. ഇനി എന്ത് ചെയ്യണം? ഇനി നമ്മൾ ചെയ്യേണ്ടത് റിമൈനിങ് നമ്പർ. റിമൈനിങ് നമ്പർ എത്രയാണ്? റിമൈനിങ് നമ്പർ 159 ആണ്. ഈ 159 കൂടെ ഈ 36 ആഡ് ചെയ്യണം. എന്തുകൊണ്ടാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്? കാരണം ഓഡ് ഫാക്ടർ പോസിറ്റീവ് ആണ്, അതുകൊണ്ടാണ് ആഡ് ചെയ്യുന്നത്. നെഗറ്റീവ് ആണെങ്കിൽ നിങ്ങൾ സബ്സ്ട്രാക്ട് ചെയ്യണം. സോ 96 എത്ര വന്നു? 15. റിമൈനിങ് ഈസ് 1. ദാറ്റ് വിൽ ബിക്കം 9 ആൻഡ് ദിസ് വിൽ ബിക്കം 195. ക്ലിയർ അല്ലേ? ഇനി 195 വന്നു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. ലാസ്റ്റ് നമ്പർ എത്രയാണ്? 5 അല്ലേ. 5 കൂടെ വീണ്ടും നമ്മൾ എന്ത് ചെയ്തു? ഓഡ് ഫാക്ടർ മൾട്ടിപ്ലൈ ചെയ്തു. സോ 20 വിൽ ബി ദ ആൻസർ. ഇനി റിമൈനിങ് നമ്പർ എത്രയാണ്? 19 ആണ്. ഈ 19 കൂടെ 20 നിങ്ങൾ ആഡ് ചെയ്തു. സോ വാട്ട് ഇസ് ആൻസർ? 9 3 39. ക്ലിയർ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് 39 വന്നു. നിങ്ങൾക്കറിയാം 39 13 മൾട്ടിപ്പിൾ ആണെന്നറിയാം. 13 × 3 ആണ് 39. അപ്പോൾ നിങ്ങൾക്ക് 13 മൾട്ടിപ്പിൾ വരുന്നത് വരെ നിങ്ങൾ ഈ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. 39 ഈസ് ഡെഫിനറ്റ്ലി എ മൾട്ടിപ്പിൾ ഓഫ് 13. സോ ദ എൻറ്റയർ നമ്പർ ഈസ് ഡിവിസിബിൾ ഇൻ 13. ക്ലിയർ അല്ലേ? ഇനി ഇങ്ങനെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള നമ്പർ വരുന്നില്ല എങ്കിൽ, 13 മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഒരു നമ്പറും വരുന്നില്ല എങ്കിൽ, നിങ്ങൾക്ക് ഉറപ്പിക്കാം ദ ഗിവൺ നമ്പർ ഈസ് നോട്ട് ഡിവിസിബിൾ ബൈ 13. ക്ലിയർ ഫ്രണ്ട്സ്? ഓക്കെ, ഇനി നമ്മളിനി 11 ഡിവിസിബിലിറ്റി റൂളിലേക്ക് കടക്കുകയാണ്. സോ നമുക്കിവിടെ 3 എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. സോ നമ്പർ 1 ഈസ് 28259, ദെൻ നമ്പർ 272479, നമ്പർ 386-8516. ഇത് വളരെ സിമ്പിളാണ്. ഇതിന് പല പുസ്തകങ്ങളിലും വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇക്വേഷൻസ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ നമ്മളിത് വളരെ സിമ്പിളാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ എഴുതുകയാണ് ഈ നമ്പറിനെ, 28259. ഈ നമ്പറിനെ ഇങ്ങനെ എഴുതി, ഈ നമ്പറിനെ ഇനി പെയറാക്കുക. ഇവിടുന്ന് റൈറ്റ് സൈഡിൽ നിന്ന് ഈ നമ്പറിനെ പെയറാക്കുക. പെയറാക്കുമ്പോൾ പെയർ എന്ന് പറയുമ്പോൾ 2 എണ്ണമാണ്. ഓക്കെ, 59 82. അപ്പോൾ ഈ 2 പെയറൊന്നുമില്ല. പെയറൊന്നും ഇല്ലെങ്കിൽ നമ്മളൊരു 0 ആഡ് ചെയ്യണം. ക്ലിയർ അല്ലേ? ഇനി ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ, നിങ്ങൾ 5 നിന്ന് 9 ഒരു ആരോ വരയ്ക്കുക, 8 നിന്ന് 2 ഒരു ആരോ വരയ്ക്കുക, ഇനി 0 നിന്ന് 2 ഒരു ആരോ വരയ്ക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിൽ ചെയ്യാവുന്നത് കാര്യം മാത്രമാണ്. ക്ലിയർ അല്ലേ? ഇനി നോക്കുക, ആരോ ഡയറക്ഷൻ നോക്കുക, 5 നിന്ന് 9. അപ്പോൾ 5 - 9 ആണ് നിങ്ങളിവിടെ ചെയ്യേണ്ടത്. 5 - 9 വാല്യൂ എത്രയാണ്? 5 - 9 ആണ്. സോ ദ ആൻസർ വിൽ ബി -4.
ക്ലിയർ അല്ലേ. ഇനി 8 - 2 ആണ് നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടത്. 8 - 2 എന്ന് പറഞ്ഞാൽ എത്രയാണ്? ആൻസർ എന്താണ്? 6 ആണ്. ഇനി 0 - 2 എന്ന് പറയുമ്പോൾ എന്താണ്? 0 - 2 നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടത്. എന്താ ആൻസർ? -2 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ 3 വാല്യൂ കിട്ടി, -2, 6, 4. ഈ വാല്യൂസ് എല്ലാം കൂടി നിങ്ങൾ ഇനി ആഡ് ചെയ്യണം. ആഡ് ചെയ്യുമ്പോൾ എന്തുകൊണ്ടു? -2 + 6 + -4 ഇതെല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് വന്നു? 0 വന്നു. ക്ലിയർ അല്ലേ. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന ഇവിടെ കിട്ടുന്ന ഈ നമ്പർ നിങ്ങൾക്ക് ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 0 ലഭിക്കുകയാണ് അഥവാ 11 ലഭിക്കുകയാണ്. ക്ലിയർ അല്ലേ. അപ്പോൾ രണ്ട് കണ്ടീഷൻ, നിങ്ങൾക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് കിട്ടുന്ന നമ്പർ 0 or 11 ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിക്കുക നിങ്ങളുടെ നമ്പർ 11 ഡിവിസിബിൾ ആണ്. ക്ലിയർ അല്ലേ. അപ്പോൾ നമ്മൾ അടുത്തൊരു എക്സാമ്പിളിലേക്ക് പോവാണ്. 7 2 4 7 9 ഇതും നമ്പർ ഇതേപോലെ എഴുതുക. 7 2 4 7 9. ഇനി റൈറ്റ് സൈഡിൽ നിന്ന് നമ്മൾ നമ്പറിനെ പെയർ ചെയ്യാം. അതായത് റൈറ്റ് സൈഡിൽ നിന്ന് പെയർ ചെയ്യുക. ഇവിടെ ഒരു പെയറായി, ഇവിടെ ഒരു പെയറായി. അപ്പോൾ 7 പെയറൊന്നുമില്ല, അതുകൊണ്ട് നമ്മളൊരു 0 ആഡ് ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇനി ഒരു ആരോ വരക്കുക. 7 നിന്ന് 9 ഒരു ആരോ വരക്കുക. 2 നിന്ന് 4 വരക്കുക. 0 നിന്ന് 7 വരക്കുക. ഇനി 0 - 7 എത്രയാ? 0 ഈ ആരോ ഇവിടെ ഡയറക്ഷൻ ഇവിടുന്ന് ഇങ്ങോട്ടാണ്. അപ്പോൾ 0 - 7 കണ്ടുപിടിക്കേണ്ടത്. എന്താ ആൻസർ? -7. ക്ലിയർ അല്ലേ. ഇനി 2 - 4 എന്താണ്? 2 - 4 എന്ന് പറയുമ്പോൾ -2 ആണ്. ഇനി 7 - 9 എന്ന് പറയുമ്പോൾ എന്താ? -2 ആണ്. അപ്പോൾ ഇവിടെ കിട്ടിയ വാല്യൂസ് എല്ലാം കൂടി നിങ്ങൾ നേടിയത് -7 - -2 + -2 ഇതെല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് -11 കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ 11 കിട്ടുന്നുണ്ട്. മൈനസ് ബോധ ചെയ്യേണ്ട. ഓക്കെ, മൈനസ് ഒരു വിഷയമല്ല. നിങ്ങൾക്ക് 11 കിട്ടുന്നുണ്ടോ, അതായത് 0 or 11 കിട്ടണം, ഇതാണ് കണ്ടീഷൻ. 0 or 11 കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം 7 2 4 7 9 ഈസ് ഡിവിസിബിൾ ഇൻ 11. ക്ലിയർ അല്ലേ. നമ്മൾ തേർഡ് എക്സാമ്പിളിലേക്ക് പോവാണ്. 8 6 8 5 1 6 ഇതിലും അതുപോലെ തന്നെ നമ്മൾ പെയർ ചെയ്യുക. റൈറ്റ് സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം പെയറിങ്. 1 ഇവിടെയായി 1 ഇവിടെയായി 1 ഇവിടെയായി. അപ്പോൾ എല്ലാം പെയർ ഫോം ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് നമ്പറിൽ നിന്ന് ലാസ്റ്റ് നമ്പറിലേക്ക് ഇതേപോലെ ഓരോ പെയറിലും നമ്മളൊരു ആരോ വരക്കുക, എന്നിട്ടത് മൈനസ് ചെയ്യുക. 1 - 6 - 5 ആണ്. 8 - 5 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 3 ആണ്. ഇനി 8 - 6 എത്രയാ? ദാറ്റ് ഈസ് ഈക്വൽ ടു +2. എല്ലാം ഇത് രണ്ടും പ്ലസ് ആണ്, ഇത് മൈനസ് ആണ്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി നേടിയത് 2 + 3 - 5 എത്ര നിങ്ങൾക്ക് കിട്ടുന്നത്? 0 കിട്ടുന്നത്. അപ്പോൾ 0 കിട്ടുന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് കൺക്ലൂഡ് ചെയ്യാം? 0 ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇവിടെ നോക്കുക, 0 or 11 ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നമ്പർ, തന്നിരിക്കുന്ന നമ്പർ 11 ഡിവിസിബിൾ ആണ്. വളരെ സിമ്പിൾ അല്ലേ. അപ്പം നമുക്ക് 11 ഡിവിസിബിലിറ്റി റൂൾ അറിയാമെങ്കിൽ യു ക്യാൻ ഈസിലി കാൽക്കുലേറ്റ് ദ ഡിവിസിബിലിറ്റി ഓഫ് 33. ക്ലിയർ അല്ലേ. ഇപ്പോൾ 33 ക്വസ്റ്റിന് ചോദിക്കാറുണ്ട്. സോ ചെക്ക് ദ ഡിവിസിബിലിറ്റി ഓഫ് 33. നമ്മൾ അതിലേക്ക് പോവാണ്. ദ ഡിവിസിബിലിറ്റി ഓഫ് 33, ഇവിടെ രണ്ട് നമ്പർ തന്നിട്ടുണ്ട്. 470 22 and 188 034. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, നമ്മൾ 33 ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ 33 നമ്മൾ രണ്ടാക്കി സ്പ്ലിറ്റ് ചെയ്യാം. 3 × 11. ക്ലിയർ അല്ലേ. 3 × 11 ആണ് 33 എന്ന് പറയുന്നത്. അപ്പോൾ 33 ഡിവിസിബിലിറ്റി ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3 ഡിവിസിബിലിറ്റിയും അതുപോലെ തന്നെ 11 ഡിവിസിബിലിറ്റി അറിഞ്ഞാൽ മാത്രം മതി. ക്ലിയർ അല്ലേ. 3 യും 11 യും മാത്രം അറിയുക. അപ്പോൾ 3 ഡിവിസിബിലിറ്റി നമുക്ക് ചെക്ക് ചെയ്യാൻ അറിയാം. നമ്മൾ എങ്ങനെയാണ് ചെക്ക് ചെയ്യുക? സം ഓഫ് ദ ഡിജിറ്റ്സാണ് ചെക്ക് ചെയ്യുക. സം ഓഫ് ദ ഡിജിറ്റ്സ് ആണ് 3 ചെക്ക് ചെയ്യുക. ക്ലിയർ അല്ലേ. അപ്പോൾ നമ്മൾ ഈ തന്നിരിക്കുന്ന നമ്പറിൽ 3 ഡിവിസിബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യാം. ദെൻ 11 ഡിവിസിബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യാം. ഇത്രയേ ഉള്ളൂ ജോലി. ക്ലിയർ അല്ലേ. ഇനി നമുക്ക് നോക്കാം 3 ഡിവിസിബിൾ ആണോ. ഫസ്റ്റ് 3 ഡിവിസിബിൾ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ തന്നിരിക്കുന്ന നമ്പറിൻ്റെ സം എടുക്കുക. സം എന്താ വരുന്നത്? സം ഇസ് ഈക്വൽ ടു 4 7 11 13 13 + 2 ദാറ്റ് ഈക്വൽ ടു 15. ക്ലിയർ അല്ലേ. ഈ തന്നിരിക്കുന്ന നമ്പേഴ്സിലെ സം 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? ഡെഫിനറ്റ്ലി സാധിക്കുന്നുണ്ട്. കാരണം ഇത് 15 ആയതുകൊണ്ട് 15 വളരെ ഈസി ആയിട്ട് 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ട് തന്നിരിക്കുന്ന നമ്പറിൽ 3 ഡിവിസിബിൾ ആണ് എന്ന് വളരെ നമുക്ക് പറയാൻ സാധിക്കും. ഇനി 11 ഡിവിസിബിൾ ആണോ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? ഈ തന്നിരിക്കുന്ന നമ്പറിനെ നമ്മൾ അതേപോലെ എഴുതി 40722. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? പെയർ ചെയ്തു. റൈറ്റ് സൈഡിൽ നിന്ന് പെയർ ചെയ്തു. അപ്പോൾ ഒരു പെയർ ബാക്കി, ഒരു 0 ആഡ് ചെയ്തു. ഇനി 0 നിന്ന് 4 0 to 7 2 to 2 ആരോ വരക്കുക. ഇനി അത് മൈനസ് ചെയ്യുക. 0 - 4 - 4 ആണ്. 0 - 7 - 7 ആണ്. 2 - 2 - 2 എന്ന് പറയുമ്പോൾ 0 ആണ്. അപ്പോൾ ഇതെല്ലാം കൂടി നേടിയത് -4 + -7 ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് -11 കിട്ടുന്നു. അതായത് നിങ്ങൾക്ക് 11 കിട്ടുന്നുണ്ട് എങ്കിൽ തന്നിരിക്കുന്ന നമ്പർ 11 ഡിവിസിബിൾ ആണ്. ക്ലിയർ. തന്നിരിക്കുന്ന നമ്പർ 11 ഡിവിസിബിൾ ആണ്, 3 ഡിവിസിബിൾ ആണ്. ഈ രണ്ടിലും ഡിവിസിബിൾ ആണെന്നുണ്ടെങ്കിൽ തന്നിരിക്കുന്ന നമ്പർ 33 ഡെഫിനറ്റ്ലി ഡിവിസിബിൾ ആയിരിക്കും. സോ ദ നമ്പർ 40722 ഈസ് ഡിവിസിബിൾ ഇൻ 33 എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. ഫ്രണ്ട്സ്, നമ്മൾ രണ്ടാമത്തെ ക്വസ്റ്റിനിലേക്ക് കിടക്കുകയാണ്. 188034. ഇവിടെ ഇതുപോലെ തന്നെ നമ്മൾ 3 - 11 ഡിവിസിബിലിറ്റി ചെക്ക് ചെയ്യുക.
ക്ലിയർ. ഇനി മൂന്നിൻ്റെ ഡിവിസിബിലിറ്റി ചെക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? മൂന്നിൻ്റെ ഡിവിസിബിലിറ്റി ചെക്ക് ചെയ്യുന്നത് നമ്മൾ അതിൻ്റെ സമ്മ് എടുക്കുക, തന്നിരിക്കുന്ന നമ്പറിൻ്റെ സമ്മ് എടുക്കുക. സമ്മ് എത്രയാ? 9, 1, 8, 9, 8, 17, 3, 24, 24 വന്നു. ക്ലിയർ അല്ലേ? ഈ 24 എന്ന് പറഞ്ഞ നമ്പർ 3 കൊണ്ട് ഡിവിസിബിൾ ആണോ? ഡെഫിനറ്റ്ലി 3 കൊണ്ട് ഡിവിസിബിൾ ആണ്. 8, 3, 24 അല്ലേ? അപ്പം അതുകൊണ്ട് നമുക്ക് പറയാം ഈ തന്നിരിക്കുന്ന നമ്പർ 3 ഡിവിസിബിൾ ആണ്. ക്ലിയർ അല്ലേ? ഇനി 11 ഡിവിസിബിൾ ആണോ നമ്മൾ എങ്ങനെ ചെക്ക് ചെയ്യുന്നു? വീണ്ടും നമ്പർ എഴുതി, നമ്മൾ എഴുതി 1880 34. ഇനി നമ്മൾ എന്ത് ചെയ്തു? നമ്പറിനെ പെയർ ചെയ്തു, റൈറ്റ് സൈഡിൽ നിന്ന് പെയർ ചെയ്തു. അപ്പോൾ ഇങ്ങനെ വന്നു. ക്ലിയർ അല്ലേ? ഇനി നമ്മൾ ആരോ വരച്ചു, ഇങ്ങനെ ആരോ വരച്ചു. ക്ലിയർ അല്ലേ? 3 - 4 എന്ന് പറയുമ്പം -1, 8 - 0 എന്ന് പറയുമ്പോൾ 8 ആണ്, 1 - 8 എന്ന് പറയുമ്പോൾ എത്രയാണ്? അതിൻ്റെ ഉത്തരം -7 ആണ്. ക്ലിയർ അല്ലേ? ഇതെല്ലാം കൂടി നേടിയത് -7 + 8 + -1 ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 0 ലഭിക്കുന്നു. 0 ലഭിക്കുകയാണെങ്കിലും അതിൻ്റെ അർത്ഥം എന്താണ്? തന്നിരിക്കുന്ന നമ്പർ 11 ഡിവിസിബിൾ ആണ്. ക്ലിയർ അല്ലേ? അപ്പോൾ തന്നിരിക്കുന്ന നമ്പർ 11 3 ഡിവിസിബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം തന്നിരിക്കുന്ന നമ്പർ 33 ഡിവിസിബിൾ ആണ്. ക്ലിയർ അല്ലേ? ഇനി നമ്മൾ തന്നിരിക്കുന്ന നമ്പർ 3 - 11 ഏതെങ്കിലും 1 ഡിവിസിബിൾ അല്ല എങ്കിൽ നമുക്ക് പറയാം തന്നിരിക്കുന്ന നമ്പർ 33 ഡിവിസിബിൾ അല്ല, രണ്ടിലും ഡിവിസിബിൾ ആയിരിക്കണം. ഇതാണ് കണ്ടീഷൻ. ക്ലിയർ അല്ലേ? അപ്പോൾ ഇത് ഈസി ആയില്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ് തീരുകയാണ്. ഡിവിസിബിലിറ്റി റൂൾസുകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇത്രയും ഭാഗം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമ്മൾ എത്രയും പെട്ടെന്ന് എത്തുന്നു. ടിൽ ദെൻ, ബൈ ബൈ.